Hello friends, welcome back to my channel. In this video, we will try Hyderabadi Dum Biriyani. This is Dum Biriyani. In this video, we will try mayonnaise, salad, and achar. We will start the video.
അപ്പോൾ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ആയിരുന്നു, ദം ബിരിയാണി ആയിരുന്നു. അടിപൊളിയായിരുന്നു ബിരിയാണി, നല്ല രസമായിരുന്നു, സൂപ്പറാണ്. മയണൈസ് വെച്ച് കഴിക്കാൻ ഇതുമാണ് സംഭവം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ഷെയർ ചെയ്യുക വീഡിയോസ്. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.